ഒരുപാട് നാളായിട്ട് ഞാൻ പറയുന്നത് ആഗ്രഹിക്കുന്ന കാര്യം, എൻ്റെ മാത്രം ഒപ്പീനിയനാണ്. ഓക്കെ, നമ്മൾ ഈ മുടി കറുപ്പല്ലേ, ഇപ്പം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ കറുപ്പല്ലേ, പിന്നെന്താണ് ഒരു കറുത്ത ഒരു ആളെ കല്യാണം കഴിച്ച കുഴപ്പം? ഇത്ര നാണക്കേട്. എടോ, വെളുപ്പിനെക്കാട്ടിയും 10 ഇരട്ടി സൗന്ദര്യമുണ്ട് കറുപ്പിന്, അതറിയോ? അതാണ് മനസ്സിലാക്കുക. വെളുത്ത പെമ്പിളാർ സ്നേഹിച്ചാൽ അവർ പൈസയ്ക്ക് വേണ്ടി പ്രണയിക്കും. കറുത്തവരെ പ്രണയിച്ചാൽ അവർ ഉള്ളു തുറന്നു തരും. സത്യം ബാങ്ക് വിളിക്കും. അതുകൊണ്ട് നമ്മളൊക്കെ ആരാധിക്കുന്ന ദൈവം ആരും കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ ദൈവം തന്നെയാണ് നമ്മളെ ഇങ്ങോട്ട് സൃഷ്ടിച്ചത്, കിട്ടത്തുള്ളത്. എടോ, ഈ കറുപ്പിൻ്റെ പേരും പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഭർത്താക്കന്മാരുണ്ടല്ലോ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മണ്ടന്മാരാ. ഇവിടെ ഇവിടാണ് സൗന്ദര്യമുള്ളത്, മനസ്സിലാണ് സൗന്ദര്യമുള്ളത്, അല്ലാതെ ഇതിലല്ല. മനസ്സിലായോ? ഇതൊക്കെ ഒരു ആക്സിഡന്റ് എടുത്ത് വഹിച്ചാൽ തീരാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് കറുപ്പായാലും വെളുപ്പായാലും ഉള്ളു ശുദ്ധമായിരിക്കണം. അവളാണ് ദൈവത്തിൻ്റെ പ്രകാശം വരുത്തുന്നത്, കേട്ടോ? അല്ലാതെ ഈ വൃത്തികെട്ട ചിന്താഗതി കൊണ്ട് നടക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മളെങ്ങനെ നടക്കണമെന്ന് അത് ദൈവം തീരുമാനിക്കും, നമ്മളല്ല. കറുത്തവരെ ഒന്ന് ചേർത്ത് പിടിച്ച് നോക്കിയേ, അവർ നമ്മൾ കൂടെ നിൽക്കും. ആ സമയത്ത് വെളുത്തവരെ ചേർത്ത് പിടിക്കാൻ ചില ആൾക്കാർ ചേർത്ത് പിടിക്കാൻ നിന്നാലോ കൂടെ നിൽക്കത്തില്ല. നമ്മളെ ആക്ച്വലി കറുത്തതല്ലേ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഓരോ ആൾക്കാർ, ചില ആൾക്കാരും കറുത്തതല്ലേ. ഞാനൊരിക്കലും എൻ്റെ ലൈഫിൽ നിന്ന് കറുത്ത ആൾക്കാർ മാറ്റിയെടുത്തിട്ടില്ല. 2 പേർക്ക് തുല്യ സ്ഥാനം ഞാൻ കൊടുക്കത്തുള്ളൂ. അതാണ് എൻ്റെ പേരൻസ് എന്നെ പഠിപ്പിച്ചത്. നമുക്ക് സൗന്ദര്യം ഒന്നാലല്ല, നമുക്ക് നല്ലൊരു മനസ്സ് വേണം. അതിനാണ് കാര്യം. ഈ നിറമൊക്കെ ആരാ കണ്ടുപിടിച്ചത്? നമ്മൾ മനുഷ്യനാണ്? അല്ലല്ലോ, ദൈവമില്ല. അതുകൊണ്ട് കറുപ്പിനെ സ്നേഹിച്ച് മുന്നോട്ട് പോയാൽ ലൈഫ് അടിപൊളി. എന്നും പറഞ്ഞ് വെളുത്ത ആൾക്കാരെ സ്നേഹിക്കാതിരിക്കുന്നതല്ല, അവരെ സ്നേഹിക്കണം. പക്ഷെ വെളുത്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കറുത്ത ആൾക്കാർ സ്നേഹിച്ചാൽ അവർ നിങ്ങളെ കട്ടയ്ക്ക് കൊടുക്കും. എല്ലാം ദൈവം തരുന്ന വലുതാണ്. അതാരും ആലോചിച്ചാൽ ദുഃഖിക്കണ്ട. കറുപ്പ് ഇസ് വെരി ഗുഡ് കളർ. അത് ആരും നിങ്ങൾ ചിന്തിച്ചോ. ടാറ്റാ, ബൈ.